ഹലോ ബേബീസ്, വെൽക്കം ബാക്ക് ടു യുവർ ചാനൽ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പം പെർമനൻ്റ് ബ്ലോ ഡ്രൈ അല്ലെങ്കിൽ സ്മൂത്തനിങ് അതേപോലത്തെ പെർമനൻ്റ് ആയിട്ടുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്ത് ഒരു 4-5 മാസം കഴിയുമ്പം നമ്മുടെ ഹെയർ എങ്ങനെ ഉണ്ടാവും, നമുക്ക് ഹെയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, ഹെയർ ലോസ് ഉണ്ടാവുമോ, ഹെയർ പൊട്ടിപ്പോവോ, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്ത അതേ എഫക്റ്റ് തന്നെ ഉണ്ടാവുമോ, നമ്മുടെ ഹെയറിൽ എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് യൂസ് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ കുറേ സംശയങ്ങൾ കുറേ ആൾക്കാർക്കുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് കണ്ടിട്ടില്ല. എല്ലാവരും തന്നെ നമ്മൾ ചെയ്തതിന് ശേഷം പെട്ടെന്നുള്ള റിസൾട്ടിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ പെർമനൻ്റ് ബ്ലോ ഡ്രൈ ചെയ്തതിൻ്റെ വീഡിയോ, അതും സ്മൂത്തനിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ സംശയങ്ങളാണ് നിങ്ങൾക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരിക്കുക, ഞാനിവിടെ കാർഡിൽ ഇട്ടേക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ ഹെയർ പെർമനൻ്റ് ബ്ലോ ഡ്രൈ ചെയ്തിട്ട് 4 മാസം കഴിഞ്ഞ് 5 മാസം ആവാനായിട്ടുണ്ട്. അപ്പം കുറേ ആൾക്കാർക്കുള്ള സംശയമാണ്, നമ്മൾ ഫസ്റ്റ് ചെയ്ത അതേ എഫക്റ്റ് തന്നെ ഉണ്ടാവും, നമ്മളെ ഹെയർ അതേപോലെ സ്മൂത്ത് ആയിരിക്കുമോ, നമ്മളപ്പോൾ ചെയ്തതുപോലെ തന്നെ ഉണ്ടാവുമോ എന്നുള്ളത്. അത് നമ്മൾ നമ്മളെ ഹെയർ എങ്ങനെ കെയർ ചെയ്യുന്നു എന്നതിനനുസരിച്ചായിരിക്കും ഉണ്ടാവാം. അവർ പറയുന്ന പോലത്തെ ഷാംപൂ, കണ്ടീഷണർ, ഹെയർ മാസ്ക് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതേ എഫക്റ്റ്. അവർ പറഞ്ഞത്, ഞാൻ പെർമനൻ്റ് ബ്ലോ ഡ്രൈ ചെയ്തപ്പോൾ പറഞ്ഞത്, 8 മന്ത് ടു 1 ഇയർ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും എന്നാണ്. എൻ്റെ ഹെയറിൽ അത് ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്. അപ്പം എല്ലാവരുടെയും ഫോട്ട് വന്ന് നമ്മൾ എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് ഹെയറിൽ യൂസ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പം അവർ സലൂണിന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോറിയലിൻ്റെ മാസ്ക് മസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുക, പിന്നെ ലോറിയലിൻ്റെ തന്നെ ഷാംപു, അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള മൈൽഡ് ആയിട്ടുള്ള ഒരു ഷാംപു യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പം ഞാൻ ലോറിയലിൻ്റെ മാസ്ക് വാങ്ങി, പക്ഷെ ഞാൻ ലോറിയലിൻ്റെ ഷാംപു വാങ്ങിയില്ല കേട്ടോ, കാരണം എൻ്റെ കയ്യിൽ അപ്പോൾ പുതുതായിട്ട് വൗവിൻ്റെ ഷാംപു ഉണ്ടായിരുന്നു. വൗവിൻ്റെ ഷാംപു കണ്ടീഷണർ നല്ല മൈൽഡാണ്, അതിൽ സൾഫേറ്റ്, പാരബൻ, ക്രൂവൽറ്റി ഒക്കെ ഫ്രീ ആണ്. അപ്പം ഞാൻ അത് തന്നെയാണ് ഇത്രയും ഒരു 4-5 മാസമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, ഹെയർ റഫായിട്ട് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ഷാംപൂവും ഈ ഒരു മാസ്കും കൂടിയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മാസ്ക് നമ്മൾ ഒരാഴ്ചയിൽ ഒരു തവണ യൂസ് ചെയ്യാം, അതായത് ഷാംപൂ യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് കണ്ടീഷണർ യൂസ് ചെയ്യാം. അപ്പോൾ ഒരാഴ്ച നമ്മളിപ്പോൾ 3 തവണ ഹെയർ വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1 തവണ നമുക്ക് ഈ ഒരു ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യാം, ബാക്കി 2 തവണ കണ്ടീഷണർ യൂസ് ചെയ്യാം. ഞാൻ അങ്ങനെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ ഒരാഴ്ച 3 തവണ ഷാംപൂ യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യുമ്പോഴും ഈ ഒരു ഹെയർ മാസ്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഹെയർ മാസ്കിൻ്റെ ബോട്ടിലിൽ 650 അങ്ങനെയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് തീരെ ലാഭമായിരിക്കും, നല്ല നഷ്ടമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അതുകൊണ്ടായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ മസ്റ്റായിട്ട് ഹെയർ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹെയർ സിറം യൂസ് ചെയ്യാം. നമുക്ക് ഓയിലി യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് നമ്മളെ ഹെയർ വാഷ് ചെയ്യുന്നതിന് മുന്നേ ഓയിലി യൂസ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ഷാംപൂ കണ്ടീഷണറൊക്കെ യൂസ് ചെയ്ത് ഹെയർ വാഷ് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ നമ്മളെ ഹെയർ സിറം യൂസ് ചെയ്യാം. ഹെയർ സിറമാണ് നമ്മൾ ഹെയറിൽ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ, ഓയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു എഫക്റ്റ് അങ്ങനെ പോവും. സോ നമ്മുടെ ഹെയർ സിറം യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ സിറം ലോറിയലിൻ്റെ എക്സ്ട്രാ ഓർഡിനറി ഓയിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഹെയർ സിറം ഇല്ലേ, ആ ഒരു സിറമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി സെക്കൻഡ് ഡൗട്ട് വന്നിട്ട് കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ച ഒരു ഡൗട്ടാണ് നമ്മുടെ ഹെയർ ലോസ്, അതായത് മുടി കൊഴിച്ചിൽ ഉണ്ടാവുക എന്നുള്ളത്. അപ്പം എനിക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ മുടികൊഴിച്ചിൽ എന്ന് പറയാനില്ല, നമ്മൾ നോർമലായിട്ട് മുടി കൊഴിയില്ലേ, അപ്പോൾ സാധാരണ എല്ലാവരുടെയും മുടി കൊഴിയുന്നതിനേക്കാളും വേണ്ടത് കുറച്ച് കൂടുതൽ കൊഴിയും, അതുപോലെ തന്നെ ഇപ്പോഴും ഉള്ളു കേട്ടോ. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തതുകൊണ്ട് എക്സ്ട്രാ ആയിട്ട് മുടി കൊഴിച്ചിൽ എനിക്കില്ല. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ മാസവും പോയിട്ട് സ്പാ ചെയ്യണമെന്നുള്ളത്. പിന്നെ ഇപ്പോൾ ലോക്ക്ഡൗൺ ആണ്, ഞങ്ങളിവിടെ ഷോപ്പൊന്നും അങ്ങനെ തുറക്കില്ല, അതുകൊണ്ട് ഹെയർ സ്പായ്ക്ക് ഒരു നിവൃത്തിയില്ല. ഫസ്റ്റ് വാഷ് ഞാൻ ഹെയർ സ്പാ ചെയ്തു, പിന്നെ ഞാൻ 3 മാസം ഹെയർ സ്പാ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ സാധാരണ മുടി കൊഴിച്ചിലില്ലാത്ത ആൾക്കാരാണെങ്കിലും നമ്മൾ എല്ലാ മാസവും അവർ പറയുന്ന പോലെ ഹെയർ സ്പാ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ മുടി കൊഴിച്ചിലെന്നുള്ള പ്രശ്നം ഉണ്ടാവത്തില്ല കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കുന്ന വേറൊരു ഡൗട്ടാണ് താരൻ ഉണ്ടാവും എന്നുള്ളത്. താരൻ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ തലയിൽ താരൻ ഉണ്ടാവത്തില്ല. നമ്മൾ നമ്മുടെ ഹെയർ, നമ്മുടെ സ്കാൽപ്പ് എങ്ങനെ ക്ലീൻ ആക്കി വെക്കുന്നതനുസരിച്ചിട്ടാണ് താരൻ വരികയും പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും എല്ലാ ദിവസവും തല കഴുകുന്നതിനേക്കാളും 1.5 ഇടവിട്ടുള്ള ദിവസം ഹെയർ വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഹെയർ വാഷ് ചെയ്യുമ്പം നിങ്ങൾ തലയിൽ എണ്ണ തേക്കുക, അത് കഴിഞ്ഞ് ഷാംപു യൂസ് ചെയ്തിട്ട് കഴുകി കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആ എണ്ണ അവിടെ ഇരിക്കുകയാണെങ്കിൽ ആ എണ്ണയും പൊടിയും ഒക്കെ കൂടെ കൂടിയിട്ടാണ് നമുക്ക് ഈ താരൻ ഉണ്ടാവാം. അപ്പം താരൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ ഹെയർ കഴുകുക. പിന്നെ വേർത്തിരിക്കുന്ന തലയിൽ ഒരിക്കലും പോയിട്ട് എണ്ണ തേക്കാൻ പാടില്ല, വേർപ്പൊക്കെ ഒന്ന് അടങ്ങി കഴിയുമ്പോൾ മാത്രം എണ്ണ തേക്കുക.
അങ്ങനെ നമ്മൾ ക്ലീൻ ആയിട്ട് ഹെയർ കൊണ്ടുപോയാൽ മതി. പിന്നെ ചീപ്പും നമ്മളെ പില്ലോ കവറും അതേപോലെ തോർത്തും നമ്മളെ ഹെയറിൽ യൂസ് ചെയ്യണ ഹെയർ അക്സസറീസും എല്ലാം നമ്മൾ ഒരാഴ്ചയിൽ ഒരു തവണയെങ്കിലും നല്ലപോലെ ഷാംപൂ യൂസ് ചെയ്തിട്ട് കഴുകിയിട്ട് ഒന്നെങ്കിൽ നല്ല വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുക, അല്ലെങ്കിൽ നല്ല ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് ഒന്ന് ഉണക്കിയെടുക്കുക. അപ്പം നമ്മുടെ ഹെയറിൽ അങ്ങനത്തെ താരൻ പ്രശ്നങ്ങളൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ തലയിൽ താരൻ്റെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് നമ്മളെ ഹെയർ പൊട്ടിപ്പോവോ ഡ്രൈ ആവോ എന്നുള്ളത്. അപ്പോൾ നമ്മളെ ഹെയർ പൊട്ടിപ്പോകുന്നതും ഡ്രൈ ആവുന്നതും ഞാൻ പറഞ്ഞു ഇത്രയും നേരം പറഞ്ഞത് തന്നെ നമ്മളെ ഹെയർ എങ്ങനെ കെയർ ചെയ്യുന്നു എന്നതിനനുസരിച്ചായിരിക്കും. നമ്മൾ ഭയങ്കര ഹാർഡായിട്ടുള്ള പൈസ കുറവല്ലേന്ന് വിചാരിച്ചിട്ട് സാധാരണ ഒരു ലോക്കലായിട്ടുള്ള ഷാംപൂ വാങ്ങി നമ്മൾ നോർമൽ ഹെയറിൽ യൂസ് ചെയ്യുന്ന പോലെ ട്രീറ്റഡ് ഹെയറിൽ യൂസ് ചെയ്തിട്ടാണെങ്കിൽ ഹെയർ ഡാമേജ് ആവാൻ പൊട്ടി പോകാനും ഡ്രൈ ആവാനും ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ ഒന്ന് തിന്നാവും, നന്നായിട്ട് നേർക്കും, അതിന് തീരെ കട്ടി ഉണ്ടാവില്ല, ഒരു ആ ഇലാസ്റ്റിസിറ്റി ഒക്കെ അങ്ങോട്ട് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാഷായിട്ടുള്ള കെമിക്കൽസ് ഉള്ള ഷാംപൂ കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഹെയർ ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ നല്ല മൈൽഡായിട്ടുള്ള സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാംപൂവും കണ്ടീഷണറും ഒക്കെ യൂസ് ചെയ്യുക. അതേപോലെ നമ്മൾ എന്തായാലും ആഴ്ചയിൽ ഒരു തവണ ആ ഒരു ഹെയർ മാസ്ക് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ഹെയർ ഡ്രൈ ആവുന്നതിനനുസരിച്ച് നമ്മൾ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെയർ സിറം മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ എല്ലാവർക്കും ഉള്ള വേറൊരു ഡൗട്ടാണ് നമ്മൾ ഉണ്ടായി വരുന്ന മുടി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഇപ്പോൾ ആക്ച്വലി എൻ്റെ ഹെയർ കണ്ടോ, ഞാനിപ്പോൾ ചെയ്തിട്ട് ഒരു 4 മാസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഇതിൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടോ എനിക്കറിയില്ല, ഇത്രയും ഭാഗത്തെ മുടി എൻ്റെ പുതുതായിട്ട് വന്ന മുടിയാണ് ഇത്രയും. ബാക്കിയുള്ളതാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയർ. അതുകൊണ്ട് ഫ്രണ്ടിൽ ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിരിക്കുന്നു. ഇത്രയും ഭാഗത്ത് നല്ലപോലെ ഒന്ന് നനയുവാണെങ്കിൽ ഇങ്ങനെ ഒരു വളവ് വരും, അല്ലാണ്ട് പ്രശ്നമില്ല. ഇതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ കണ്ടോ, ഇത്രയും ഹെയർ വന്നിട്ട് എൻ്റെ പുതിയ ഹെയറാണ്. ഈ താഴേക്കുള്ളതാണ് നമ്മൾ പെർമനൻ്റ് ബ്ലോ ഡ്രൈ ചെയ്ത ഹെയർ. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു വളവ് കണ്ടോ. അപ്പോൾ എൻ്റെ ഹെയർ വന്നിട്ടൊരു വേവി ടെക്സ്ചറുള്ള ഹെയർ ആയിരുന്നു. അതായത് സ്കാൽപ്പിൻ്റെ ഇവിടെ മുതൽ നമ്മൾ ബണ്ണ് കെട്ടണം അവിടെ വരെ സ്ട്രെയിറ്റ് ആയിട്ടും ബാക്കി ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞായിരുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കാണാം ഫസ്റ്റ് എൻ്റെ ഹെയർ എങ്ങനെയായിരുന്നു എന്നുള്ളത്, അതിനകത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് പോയി, അതുകൊണ്ട് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്കിപ്പോൾ പുതിയതായിട്ട് വരുന്ന മുടി അങ്ങനെ ഒരു വളവില്ലാണ്ടാണ് വരുന്നത്. പക്ഷേ നിങ്ങൾ കേളി ഹെയറൊക്കെ ഉള്ളവരാണെങ്കിൽ സ്ട്രെയിറ്റ് ചെയ്യുമ്പം സ്മൂത്തനിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ഒരു ടൈമിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ ഫസ്റ്റ് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ടൈമിൽ ഇത് ഇവിടെയൊക്കെ നല്ലതുപോലെ ഇങ്ങനെ ഒട്ടിയിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. കാരണം അത് ചെയ്തതിൻ്റെ ആ ഒരു എഫക്റ്റിൽ ഇങ്ങനെ ഒട്ടിയിട്ടാണ് കുറേ നാളുണ്ടായിരുന്നത്. പിന്നെ ഈ ഹെയർ ഇങ്ങനെ വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മളുടെ ഒറിജിനൽ ഹെയർ ആണല്ലോ, അപ്പം ഇങ്ങോട്ടേക്കൊക്കെ കുറച്ചിങ്ങനെ പതുങ്ങിയിട്ടും ഇവിടെയൊക്കെ നമ്മൾ ഒറിജിനൽ ഹെയർ കുറച്ചിങ്ങനെ പൊങ്ങിയിട്ട് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇതൊരു വൃത്തിക്കായത്. ഇതേപോലെ ആയിരിക്കും നമ്മുടെ പുതിയ മുടി വളരുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ കുറേ പേർ എൻ്റെ അടുത്ത് ലാസ്റ്റ് ആ ഒരു വീഡിയോയിൽ നമ്മളെ ബ്ലോ ഡ്രൈൻ്റെ ആ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റ് ചെയ്ത് എൻ്റെ ഇത് കേളി ഹെയർ ആണ് വേവി ഹെയർ ആണ് ഈ ഒരു പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ സ്മൂത്തനിങ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഒരു വേവി ഹെയർ അല്ലെങ്കിൽ അങ്ങനത്തെ കൂട്ടൊക്കെ ഹെയർ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇവിടുന്ന് നമ്മൾ റൂട്ടിൻ്റെ ഇവിടുന്ന് കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നതാണെങ്കിൽ വലിയ ബോറുണ്ടാവില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും റീടച്ച് ചെയ്യുന്നത് ഉറപ്പായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് എന്തായാലും ചെയ്യാം, അല്ലെങ്കിൽ കേളി ഹെയറൊക്കെ ആണെങ്കിൽ നല്ല ബോറായിരിക്കും. കാരണം നമ്മൾ വളർന്ന് വരുന്ന ഇവിടുന്ന് ഇങ്ങനെ വളഞ്ഞിട്ട് ബാക്കി സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുമ്പം എനിക്കത് പേഴ്സണലി ഇഷ്ടമല്ല, പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ഹെയറിൻ്റെ ലെങ്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യില്ല, പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ആണെങ്കിലാണ് കേട്ടോ പറഞ്ഞത്. ഇതിൻ്റെ അറ്റത്തുനിന്ന് ഒരു 1.5-2 ഇഞ്ച് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യില്ല. ഇത്രയും ഭാഗം നമ്മളുടെ നാച്ചുറലായിട്ട് നമ്മളെ ഹെയർ എങ്ങനെയാണോ അതേപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ എൻ്റെത് ഞാൻ പറഞ്ഞു ഭയങ്കര കേളിയല്ല സ്ട്രെയിറ്റും അല്ല, ഒരു വേവി ടെക്സ്ചറായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അറ്റത്ത് ഇങ്ങനെ ചെറിയൊരു വളവുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പെർമനൻറ്റ് ബ്ലോ ഡ്രൈൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അതാണ്, ഒരു ആർട്ടിഫിഷ്യൽ ലുക്ക് കിട്ടത്തില്ല, ഒരു നാച്ചുറൽ ഫിനിഷാണ് കിട്ടുക. ഇത്രയും സ്ട്രെയിറ്റ് ആയിട്ട് വന്ന അടിയിൽ മാത്രം ഇങ്ങനെ ഒരു വളവ്, അതായിരുന്നു എനിക്ക് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ചെയ്തത്. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, കേളി ഹെയർ ഉള്ളവർക്ക് ഇവിടുന്ന് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വളവുണ്ടാവും. പിന്നെ നമ്മൾ 2-3 വാഷ് ചെയ്ത് കഴിയുമ്പം ആ അറ്റത്തും നമ്മളുടെ ഹെയറിൻ്റെ അതേ ടെക്സ്ചർ ആയിരിക്കും വരിക. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാം. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു പെർമനൻറ്റ് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മുടി വളരാതിരിക്കുമെന്നുള്ളത്. അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല കേട്ടോ.
ഇത് ചെയ്തതിന് ശേഷമാണ് എന്റെ മുടി കുറച്ചും കൂടി വളർന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ചെയ്തതിനേക്കാൾ ഇപ്പൊ നല്ലതുപോലെ വളർന്നിട്ടുണ്ട്. ഒരു പെർമനന്റ് ട്രീറ്റ്മെന്റ് ചെയ്തെന്ന് വെച്ചിട്ട് നമ്മുടെ മുടി വളരാതിരിക്കുന്നില്ല. കുറെ പേർക്കുള്ള ഡൗട്ടാണ് നമ്മൾ ഹെയർ ആ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് പിന്നെ ഒരിക്കലും നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റില്ല, അതായത് ബണ്ണ് യൂസ് ചെയ്തിട്ട് കെട്ടാൻ പറ്റില്ല, സ്ലൈഡ് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊക്കെ. അങ്ങനെ അല്ല കേട്ടോ, രണ്ടു മൂന്ന് ദിവസത്തേക്കാൻ തോന്നുന്നു, കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല, രണ്ടു മൂന്ന് ദിവസത്തേക്കാണ് നമ്മുടെ ഹെയറിൽ ബണ്ണ് കെട്ടാൻ പാടില്ല, സ്കാർഫ് ഇടാൻ പാടില്ല, തട്ട് ഇടാൻ പാടില്ല, സ്ലൈഡ് കുത്താൻ പാടില്ല, അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. അങ്ങനെ തന്നെ ഇടുക, കിടക്കുന്ന ടൈമിലൊക്കെ വെറുതെ ഇങ്ങനെ അയച്ചിട്ടാൽ മതി, കുഴപ്പമില്ല. അങ്ങോട്ടേക്ക് ഇങ്ങോട്ടൊക്കെ കിടക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ മുടി എടുത്തിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുള്ളൂ, അതൊന്നും പ്രശ്നമില്ല. അപ്പൊ കിടക്കുന്ന ടൈമിലൊന്നും പിന്നിടുക, അങ്ങനെ ഒന്നും പാടില്ല കേട്ടോ. ഫസ്റ്റത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം, ബാക്കി പിന്നെ നമ്മൾ സാധാരണ നമ്മളെ ഹെയറിൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലൊക്കെ തന്നെ ചെയ്യാം. ഇത്രയൊക്കെയാണ് എല്ലാവർക്കും ഈ ഒരു പെർമനന്റ് കെമിക്കൽ ട്രീറ്റ്മെന്റ്സിനെ കുറിച്ചുള്ള ഡൗട്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു പെർമനന്റ് ബ്ലോ ഡ്രെയിന്റെ കാര്യം മാത്രമല്ല കേട്ടോ, സ്ട്രെയിറ്റനിങ് ആണെങ്കിലും സ്മൂത്തനിങ് ആണെങ്കിലും ഒക്കെ ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെയാണ്. ജസ്റ്റ് ഇതിൽ അവര് ആ ഒരു പ്രൊസീജിയർ ചെയ്യുമ്പോഴുള്ള സ്റ്റെപ്പിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട് എന്നല്ലാണ്ട്, ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഹെയർ വളരുന്നതും താഴേക്കുള്ളതും ഇതിൽ ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞത് തന്നെയായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ എല്ലാവർക്കും ഡൗട്ട്സ് ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇനിയും എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ചോദിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയി യൂസ്ഫുൾ ആയിന്ന് വിചാരിക്കണം നിങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനലിലെ പുതിയ ചാരങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും വീഡിയോ സോറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ റൈറ്റ് സൈഡിൽ ഒരു ബെൽ ബട്ടൺ ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൺ ഒരു ഓപ്ഷൻ കൂടി ഞെക്കിയാലേ ഞാൻ ഇനി അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. മധുര ചേക്ക് ബൈ.